ഇത്രയും കാലം നീ ആരാണെന്ന് പോലും അറിയില്ലായിരുന്നു. അവസാനം എന്റെ പേരക്കുട്ടിയായി. കവിൻ, കവിൻ, ചക്കരമുത്തേ. ഈ വട്ടുമുത്തശ്ശി എന്താ എനിക്ക് ഉമ്മോണ്ടിരിക്കുന്നത്? ഹലോ ഓൾഡ് ലേഡി, സ്റ്റോപ്പ്. എന്തിനാ എന്റെ മുഖത്ത് മുഴുവൻ തുപ്പലാക്കുന്നത്? എനിക്ക് മോനെ ഒത്തിരി ഇഷ്ടം. നിലയുടെ മുത്തശ്ശിയാ, എന്റെ ആരും അല്ല. അല്ലെങ്കിലേ ഞാൻ അപ്സെറ്റാ. അതിന്റെ ഇടയില് കവിൻ, മുത്തശ്ശി, എന്തു പറ്റി? എന്തിനാ കരയുന്നേ? ഒന്നുമില്ല മോനെ, കണ്ണിലൊരു കരട് വീണതാ. കവിൻ, എന്തു പറ്റി മോനെ? എന്താ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നെ? അതൊന്നും നിങ്ങളോട് പറയാൻ പറ്റില്ല. പറ മോനെ, എന്റെ ചക്കര കുട്ടിയല്ലേ, പറ കവിൻ. മുത്തശ്ശി, അവൻ എക്സാമിന് ഫെയിൽ ആയി പോയി. അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നേ. ഓക്കെ ഓക്കെ, ഞാൻ അവനെ സമാധാനിപ്പിച്ചോളാം. മാർക്ക് കുറഞ്ഞാലും വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത എക്സാമിന് നന്നായി പഠിച്ച എന്റെ പേരക്കുട്ടി കവിൻ ഫുള്ള് മാർക്ക് വാങ്ങണം. എന്ത് പേരക്കുട്ടിയാ? എന്റെ വീട്ടിലെ മുത്തശ്ശിക്കാ ഞാൻ പേരക്കുട്ടി. അങ്ങനെ വിളിക്കേണ്ടത് എന്റെ വീട്ടുകാരാ, നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കണ്ട. ശരി ശരി, ദേഷ്യപ്പെടണ്ട മോന്, ഞാൻ ചോക്ലേറ്റ് തരാം. എന്താ കവിൻ ആലോചിക്കുന്നത്? ഇന്നാ ചോക്ലേറ്റ് വാങ്ങിച്ചു. വാങ്ങിച്ചോ കവിൻ, മുത്തശ്ശി തരുന്നതല്ലേ. അയ്യോ, ഈ ചോക്ലേറ്റ് കാണുമ്പോ വായിൽ വെള്ളം ഊർന്ന്. തരുമ്പോ വാങ്ങാൻ തിരിക്കണത് എങ്ങനെയാ? പല്ലിൽ ഓട്ട വീണാലും കുഴപ്പമില്ല, വാങ്ങിച്ച് കഴിക്കാല്ലേ. നീ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാതെ ആ ചോക്ലേറ്റ് വാങ്ങിച്ച് തിന്നാൻ നോക്ക്. സ്വന്തം പേരക്കുട്ടിയെ എന്നെ മാറ്റി നിർത്തിയിട്ട് കവിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുക മുത്തശ്ശി. മുത്തശ്ശിയുടെ തല ഓളമാണെന്നാ തോന്നുന്നേ. അയ്യോ കവിൻ, ഞാനൊരു കാര്യം ചോദിച്ചാ മറുപടി പറയോ? എന്താ ചോദിക്ക്. ഒന്നുമില്ല, നിനക്ക് നിന്റെ അച്ഛനെയാണോ ഇഷ്ടം, അമ്മയാണോ ഇഷ്ടം? എനിക്ക് അച്ഛനെ മാത്രം ഇഷ്ടം. അതെന്താ, അമ്മയെ നിനക്ക് ഇഷ്ടമല്ലേ? എന്റെ അമ്മയെ ചെറുപ്പത്തിൽ തന്നെ ദൈവം കൊണ്ടുപോയി. ദൈവം കൊണ്ടുപോയെന്ന് പറഞ്ഞ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ബീച്ചിയോടുള്ള ദേഷ്യം കാരണം അവള് മരിച്ചുപോയെന്നാ കൊച്ചിനെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. കവിൻ മോനെ, നിന്റെ അമ്മ ജീവനോടെ നിന്റെ അടുത്ത് തന്നെയുണ്ട്. എത്രയും വേഗം നിന്റെ അമ്മയെ ഞാൻ നിനക്ക് കാണിച്ചു തരും. നില, എന്താ മുത്തശ്ശി? നീയും കവിനും എപ്പോഴും സഹോദരങ്ങളെ പോലെ സ്നേഹിച്ച് ഒന്നിച്ചു കഴിയണം. അതിന് ഞാൻ റെഡിയാണ് മുത്തശ്ശി. പക്ഷെ ഇവനെ എപ്പോഴും എന്നോട് വഴക്കുണ്ടാക്കാൻ വരുന്നേ.